ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും ചിക്കൻ വെച്ചിട്ടുണ്ടാക്കുന്ന മന്തി കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഫിഷ് വെച്ചിട്ട് മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അതും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് മാത്രമല്ല, ഞാൻ ഇന്നിവിടെ ഈ വീഡിയോയിൽ ബേക്ക് ചെയ്തിട്ട് മന്തി ഉണ്ടാക്കുന്ന രീതിയും കാണിച്ചു തരുന്നുണ്ട്. കൂടാതെ അടുപ്പിൽ വെച്ചിട്ട് അവനൊന്നും ഇല്ലാത്ത ആളുകൾക്ക് എങ്ങനെയാണ് മന്തി ഉണ്ടാക്കുന്നത് എന്നും കൂടി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് കടക്കാം. ഇന്നിവിടെ ഈ ഫിഷ് മന്തി ഉണ്ടാക്കുന്നത് ഞാൻ നെയ്മീൻ വെച്ചിട്ടാണ്. അപ്പോൾ ഒരു 1.5 കിലോ ഒക്കെ ഉള്ള വട്ടത്തിലുള്ള നെയ്മീൻ കഷ്ണങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കറുത്ത ആവോലിയൊക്കെ ഒരു 3/4 കിലോ 1/2 കിലോ ഒക്കെ വരുന്ന കറുത്ത ആവോലി ഒന്നോട് കൂടിയിട്ട് വരഞ്ഞിട്ടൊക്കെ ഈ മന്തി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പിന്നെ വെള്ള ആവോലി, അങ്ങനെയുള്ള ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. അല്ലെങ്കിൽ കാളാഞ്ചി വട്ടത്തിൽ കട്ട് ചെയ്തിട്ടുള്ളത്, അത് അങ്ങനെ ഏത് മീൻ വേണമെങ്കിലും എടുത്തോളുക. അപ്പോൾ ഞാൻ ഈ നെയ്മീൻ കഷ്ണങ്ങളിലോട്ട് പുരട്ടാനുള്ള മസാല എന്തൊക്കെയാണെന്നുള്ളതാണ് ആദ്യം കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ 1.5 കിലോ വട്ടത്തിലുള്ള നെയ്മീൻ കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മസാല ആണ് പറയാൻ പോകുന്നത്. ഇവിടെ ഇപ്പം 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് 3 ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. അപ്പം സാധാ മുളക് പൊടിയാണ് നിങ്ങൾക്ക് ഒരു 1.5 ടീസ്പൂണൊക്കെ എടുത്താൽ മതി. ഇതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, അതായത് നല്ല ജീരകം എന്നൊക്കെ പറയും, ക്യൂമിൻ. അത് പൊടിച്ചതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. 1/2 ടീസ്പൂണിലും ഒട്ടും തന്നെ കൂടാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു നുള്ള് കുങ്കുമപ്പൂവാണ്. അപ്പോൾ കുങ്കുമപ്പൂ എന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ, അതിൻ്റെ ഒരു ഫ്ലേവർ ഇതിനകത്തോട്ട് വരണം. അപ്പം കുങ്കുമപ്പൂ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1/4 കപ്പ് മുതൽ 1/2 കപ്പ് വരെയും സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നിങ്ങളൊരു 1/4 കപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇത്രയും ഇൻഗ്രീഡിയൻസ് കൂട്ടി യോജിപ്പിച്ച് ഇത് ഫിഷിലോട്ട് നല്ലതുപോലെ തേച്ച് മാരിനേറ്റ് ചെയ്ത് ഒരു ദിവസം ഫ്രിഡ്ജിൽ വയ്ക്കുക. ഇപ്പം ഞാൻ ഇതിലോട്ട് 1/2 കപ്പ് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് 1/2 കപ്പ് ഫുള്ളായിട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് പുരട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അതല്ല, 1/4 കപ്പ് ഇപ്പം ചേർത്തിട്ട് ബാക്കി 1/4 കപ്പ് നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. എങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഫിഷിലോട്ടൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു ദിവസം ബോക്സിലാക്കിയിട്ട് എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ മന്തി ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് പിറ്റേ ദിവസത്തെ ഞാനിവിടെ ഈ ഫിഷൊക്കെ ഒന്ന് ഹാഫ് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ഇതേപോലെ ഒരു ഫ്രൈയിങ് പാനിലോട്ട് ഇട്ടിട്ടാണ് ഹാഫ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം ഫ്രൈയിങ് പാൻ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് ആ ഓരോ മീൻ കഷ്ണങ്ങൾ നിരത്തിയിട്ടിട്ട് ഒന്ന് ഹാഫ് കുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡ് ഒരു 5 മിനിറ്റും മറുവശം ഒരു 3 മിനിറ്റും കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. ഫുള്ളായിട്ടൊന്നും കുക്ക് ചെയ്തെടുക്കണം നിർബന്ധമില്ല. ഇങ്ങനെ എല്ലാ മീൻ കഷ്ണങ്ങളും ഈ തവയിലിട്ടിട്ടൊന്ന് നമുക്കൊന്ന് ഹാഫ് കുക്ക് ചെയ്തെടുക്കാം. മീൻ കഷ്ണങ്ങൾ മറിച്ചിടുന്ന സമയത്തൊക്കെ പൊടിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധിച്ച് വേണം മറിച്ചിടാനായിട്ട് കേട്ടോ. പിന്നെ നോൺ സ്റ്റിക്ക് പോലെയുള്ള പാത്രം തന്നെ ഇങ്ങനെ ഹാഫ് കുക്ക് ചെയ്യാനായിട്ട് എടുത്തോളുക. അല്ലെങ്കിൽ അടി പിടിച്ചിട്ടൊക്കെ പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിനൊരു ഭംഗി ഉണ്ടാവില്ല മന്തി ഉണ്ടാക്കി വന്നു കഴിയുമ്പോൾ. ഈ രീതിയിൽ എല്ലാ മീൻ കഷ്ണങ്ങളും നമുക്കൊന്ന് ഹാഫ് കുക്ക് ചെയ്ത് എടുക്കാം. ആദ്യം നമുക്ക് എങ്ങനെയാണ് ബേക്ക് ചെയ്തിട്ട് ഈ മന്തി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഐക്കിയയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു റോസ്റ്റിംഗ് ടിന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 വലിയ സവാള നീളത്തിൽ സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതുകൂടാതെ ഒരു 10-20 അല്ലി വെളുത്തുള്ളി ഫുള്ളായിട്ട്, അതായത് തൊലി മാത്രം കളഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ വെതറി കൊടുക്കുക. കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ഉണങ്ങിയ നാരങ്ങ ചേർത്ത് കൊടുക്കുക. ഇതേപോലെയുള്ള റോസ്റ്റിംഗ് ടിൻ ഇല്ലാത്തവർ വിഷമിക്കണ്ട. നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ എന്തെങ്കിലും പിന്നെ ബേക്കിംഗ് ട്രേക്കകത്തൊക്കെ ഇതുണ്ടാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഈ ഉണങ്ങിയ നാരങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു 8-10 ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. ഗ്രാമ്പു ഇങ്ങനെ വെറുതെ എടുത്തിട്ട് വെതറിയാൽ മാത്രം മതി. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തിയാണ് കേട്ടോ ഇത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക്
1 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ടുള്ള കുരുമുളകാണ്, പൊടിയായിട്ടുള്ളതൊന്നും അല്ല ചേർത്ത് കൊടുക്കേണ്ടത്. കൂടാതെ 2 ഇഞ്ച് കഷ്ണം കറുവാപ്പട്ടയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി 6 7 ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുക. അടുത്തായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഫുള്ളായിട്ടുള്ള മല്ലിയാണ്. അതൊരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടിയല്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ മല്ലി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ മന്തിക്ക് ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ് കിട്ടുന്നത് ബേക്കായി വരുമ്പോഴൊക്കെ. അതുകൂടാതെ മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. ഫുള്ളായിട്ടുള്ള ജീരകം, ചെറിയ ജീരകം, അതായത് നല്ല ജീരകം എന്ന് പറയും, ക്യുമിൻ എന്ന് പറയും. അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്, പെരിഞ്ജീരകമല്ല കേട്ടോ. അത് 1 ടീസ്പൂണോളം ഇതിലോട്ട് ഇതേപോലെ തന്നെ വിതറി കൊടുക്കുക. കൂടാതെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബേ ലീഫാണ്. ബേ ലീഫ് ചെറുതായിട്ട് പിച്ച് കീറി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 3 മണിക്കൂറോളം കുതിർത്തി വെച്ച സെല്ല ബസ്മതി റൈസാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ 3 മണിക്കൂർ സെല്ല ബസ്മതി റൈസ് കുതിർത്തി വെക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. അത്രയും സമയം എന്തായാലും നിങ്ങൾ കുതിർത്തി വെച്ചിരിക്കണം, എങ്കിലേ ഈ മന്തി റെഡിയായി വരുമ്പോൾ നല്ല ചോറൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ 3/4 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അരിയുടെ അളവൊക്കെ നിങ്ങൾക്ക് 1 കിലോ വരെയും 1.5 കിലോ മീനിന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ 3/4 കിലോ അരിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം 3/4 കിലോ അരി എന്ന് പറയുന്നത് 4 ഗ്ലാസ് ഉണ്ടായിരുന്നു. 200 ml 4 ഗ്ലാസ്സിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ 1 കിലോ അരി എന്ന് പറഞ്ഞാൽ 5 ഗ്ലാസ്സാണ്. പിന്നെ 200 ml ഗ്ലാസ്സിൽ 5 ഗ്ലാസ്സാണുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ 4 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് 3 മണിക്കൂറോളം കുതിർത്തി വെച്ചിട്ടുണ്ട്. മിനിമമാണ് 3 മണിക്കൂർ കുതിർത്തി വെക്കുക എന്നുള്ളത്. അതായത് എത്രത്തോളം നിങ്ങൾ കുതിർത്തി വെക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് അരി വെന്ത് വരുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിങ്ങനെ നിരത്തി ഈ ട്രേയിലോട്ട് വെക്കുവാണ്. അപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം പിന്നെ നമുക്ക് ഈ അരി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം 4 ഗ്ലാസ് അരിക്ക് 8 ഗ്ലാസ് വെള്ളമെടുത്ത് തിളപ്പിക്കാൻ വെക്കണം. 8 ഗ്ലാസ് വെള്ളമെടുത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിക്കാൻ വെക്കണം. ഉപ്പ് ഒരു പൊടിക്ക് മുൻപിൽ നിൽക്കുന്ന രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ വെള്ളത്തിൽ ഉപ്പ് പാകമാക്കുക. എന്നിട്ട് നിങ്ങൾ ഈ തിളച്ച വെള്ളം ഈ അരിയുടെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുങ്കുമപ്പൂ നുള്ളിയിട്ട് ഈ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഈ ചൂട് വെള്ളത്തിലോട്ട്. അപ്പോൾ ഇനി ഈ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നിരത്തി വയ്ക്കാം. ഉടയാതെ നിരത്തി വെക്കണം കേട്ടോ, നല്ല ഭംഗിയിൽ നിരത്തി വയ്ക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, മാരിനേറ്റ് ചെയ്ത് വെച്ചതിൽ 1/4 കപ്പ് ഓയിലാണ് നിങ്ങൾ ചേർത്ത് കൊടുത്തതെങ്കിൽ ഈ സമയത്ത് ഈ വെള്ളത്തിലോട്ട് 1/4 കപ്പും കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതല്ല, മാരിനേറ്റ് ചെയ്ത സമയത്ത് നിങ്ങൾ 1/2 കപ്പാണ് ചേർത്തതെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ഓയിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മൊത്തം ഓയിൽ 1/2 കപ്പോളം ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് പിന്നെ ചേർത്ത് കൊടുത്താലും മതി ബാക്കിയുള്ള 1/4 കപ്പ് കേട്ടോ. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചിക്കൻ മന്തി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഫിഷ് മന്തിയും ചിക്കൻ മന്തിയും തമ്മിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ദിവസം ചിക്കൻ മന്തിയുടെ റെസിപ്പിയും കൂടെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഡിഫറൻസ് എന്താണ് എന്നുള്ളത്. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഏകദേശം സെയിം തന്നെയാണ്, ചെയ്യുന്ന രീതിയിലാണ് കുറച്ച് ഡിഫറൻസ് ഉള്ളത്. അപ്പോൾ ഉടനെ തന്നെ ഞാൻ ചിക്കൻ മന്തിയുടെ റെസിപ്പിയും കൂടെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ആ മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ആ പാത്രത്തിലുള്ള ആ ഓയിലും മസാലയും കൂടെയൊക്കെ ഉള്ള ആ കൂട്ടില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ രീതിയിൽ മീൻ കഷ്ണങ്ങൾ ഉടയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് 3-4 പച്ചമുളക് വെറുതെ ഈ വെള്ളത്തിലോട്ട് കുത്തി വെച്ച പോലെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ നമ്മുടെ മന്തിയുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കലാണ്. പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം പറയുകയാണ്. നമ്മൾ ഈ തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നീട് കുറേ സമയം ഇട്ടിട്ട് അങ്ങോട്ട് നമ്മളിത് വൈകിപ്പിക്കരുത് അവനിലോട്ട് വയ്ക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നീക്കണം.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് ഇതൊരു അലൂമിനിയം ഫോയിലും കൊണ്ട് റാപ്പ് ചെയ്യുക എന്നുള്ളത്. ഇത് അലൂമിനിയം ഫോയിലും കൊണ്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ട് കവർ ചെയ്തെടുക്കണം. എന്നിട്ട് വേണം ബേക്ക് ചെയ്യാനായിട്ട് വെക്കാൻ. അങ്ങനെ ബേക്ക് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഈ മന്തിയുടെ റൈസ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള റൈസ് ആയിരിക്കും. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തി റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഇത് ബേക്ക് ചെയ്യാൻ വെക്കേണ്ട ടൈമും ടെമ്പറേച്ചറൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. അതായത് 200 ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്ത അവനിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ 50 മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. 40 മുതൽ 50 മിനിറ്റ് വരെ ടൈം എടുക്കും. അത് ടൈമും ടെമ്പറേച്ചറും ഒക്കെ ഓരോരുത്തരുടെ അവനിൽ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കൊള്ളുക. ഇവിടെ ഇപ്പോൾ ഒരു 45 മിനിറ്റ്സ് ഒക്കെ ആയപ്പോൾ തന്നെ ഈ മന്തി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ അലൂമിനിയം ഫോയിൽ ഇവിടെ നിന്ന് മാറ്റുമ്പോൾ തന്നെ ഉണ്ടല്ലോ, നല്ല ഒരു ഫ്ലേവറാണ് വരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തിയാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ വീട്ടിലൊക്കെ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ റൈസാണെങ്കിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി അവനൊന്നും ഇല്ലാത്ത ആളുകൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതേ റെസിപ്പി തന്നെ എങ്ങനെയാണ് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചുണ്ടാക്കുന്നതെന്നും കൂടി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിയുടെ ഡബിൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഇവിടെ ഞാൻ 3 ഗ്ലാസ് സെല്ല ബസ്മതി റൈസാണ് ഈ മന്തി ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ആ 3 ഗ്ലാസ് സെല്ല ബസ്മതി റൈസ് ഓൾറെഡി 3 മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ടാവണം. അത് നിർബന്ധമായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്, അരി കുതിർത്തി വെക്കുക എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കുക്കായി വന്നു കഴിയുമ്പോൾ ഈ റൈസ് സോഫ്റ്റ് ആയിരിക്കണം എന്ന് നിർബന്ധമില്ല. അപ്പോൾ അതായത് 6 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഞാനിവിടെ പിന്നെ 2 വലിയ സവാള നീളത്തിലരിഞ്ഞ് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു 15 അല്ലെങ്കിൽ 20 അല്ലി വെളുത്തുള്ളി ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 4-5 പച്ചമുളക് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ അതുകൂടാതെ ഇതിലേക്ക് ഒരു 2-3 ഇഞ്ച് കറുവാപ്പട്ട ചേർത്ത് കൊടുക്കുവാണ്. ഇത്ര ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ ഇതിലേക്ക് നമുക്ക് നേരത്തെ ഞാൻ കാണിച്ച പോലെ തന്നെ ഉള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. അതായത് 3 ഉണക്ക നാരങ്ങ, 1.5 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ടുള്ള മല്ലി, അതുകൂടാതെ ഒരു 6-7 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഫുള്ളായിട്ടുള്ള കുരുമുളക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടിയല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ 8 ഗ്രാമ്പു, 1 ടീസ്പൂൺ ക്യൂമിൻ, അതായത് ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകം, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ 2-3 ബേ ലീഫ് ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ഒരല്പം മുൻപിൽ നിൽക്കണം. എങ്കിലേ ഇതിനകത്തോട്ട് റൈസൊക്കെ ഇട്ട് വെന്ത് വരുന്ന സമയത്ത് പാകമാവുള്ളൂ. അതുകൂടാതെ ഒരല്പം കുങ്കുമപ്പൂവും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു കുങ്കുമപ്പൂവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തീ ഓണാക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പിന്നെ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷിൻ്റെ മസാലയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. ആ ഫിഷ് മസാല മാരിനേറ്റ് ചെയ്ത് വെച്ചതിൻ്റെ ബാക്കിയുള്ളത് അതിങ്ങോട്ട് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിൽ ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക ഈ സമയത്ത്. ഇത് ഞാൻ സ്പീഡിൽ പറയാൻ കാരണം, നേരത്തെ ബേക്ക് ചെയ്യാൻ വെച്ചപ്പോൾ നമ്മൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തോ അതെല്ലാം തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ വെള്ളത്തിലോട്ടാണ് ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നതെന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം അതൊക്കെ തന്നെയാണ്. എന്നിട്ട് ഇത് മൂടി വെച്ച് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ആ 3 മണിക്കൂർ കുതിർത്തി വെച്ചിട്ട് അരിച്ച് വെള്ളം കളഞ്ഞ അരി ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചേർത്തിപ്പോൾ ഇത് 3 ഗ്ലാസ് അരിയാണ് ഉള്ളത്. അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കുക. അപ്പോൾ ഈ സമയത്തൊക്കെ പിന്നെ തീ ഫുള്ളിലായിട്ട് തന്നെ ഇരിക്കുക. സിമ്മിലാക്കാൻ വരട്ടെ, ഞാൻ പറഞ്ഞു തരാം. അരി ഇട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് നമുക്ക് പിന്നെ ഹാഫ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന
മീൻ കഷ്ണങ്ങളില്ലേ അതിങ്ങനെ നിരത്തിയിട്ട് കൊടുക്കുക, നിരത്തി വെച്ച് കൊടുക്കുക, ഉടയരുത്. ഇതിൻ്റെ മുകളിലോട്ട് വേണം നിരത്തിയിട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇനി ഇത് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് തീ കുറച്ച് വയ്ക്കുക. പിന്നെ ഈ ഗീ റൈസൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ സ്റ്റെപ്പാണ്. തീ കുറച്ച് വെച്ചിട്ട് ഈ തീ വറ്റണം. അപ്പോൾ നമ്മളിങ്ങനെ അടച്ചു വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു അലൂമിനിയം ഫോയിലും കൊണ്ട് കവർ ചെയ്തിട്ട് മൂടി കൊണ്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അരി നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഇവിടെ അരിയൊക്കെ നല്ല വെന്ത് പാകമായിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് വറ്റിച്ചെടുത്തു ആ വെള്ളം. അപ്പോൾ നല്ല അരിയൊക്കെ വെന്ത് നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇവിടെ ഫിഷ് മന്തി അടുപ്പിലും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഓവനൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് മന്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് സാധാരണ പോലെ നമ്മൾ മന്തിയുടെ ഒരു പുകച്ചൊവ വരാനായിട്ട് ഇതേപോലുള്ള ഒരു കോള് നേരിട്ട് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് തീയിൽ വെച്ചിട്ട് അതൊരു സ്റ്റീലിൻ്റെ ബൗളിലോട്ട് ഇറക്കി വെച്ച് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഈ ചോറിൻ്റെ നടുക്കോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഈ മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ഒരു പുകച്ചൊവയും കൂടി ഈ മന്തിയിലോട്ട് വരും. ഇത് എങ്ങനെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുമ്പ് ഒരു മന്തിയുടെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടാം. അതും കൂടെ നിങ്ങൾ കണ്ടു നോക്കുക. അതിൽ ഞാൻ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, ഈ പുകയ്ക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വീഡിയോയും കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ മാറും, കൺഫ്യൂഷൻ ഉള്ളവർക്ക്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതേ കണ്ടില്ലേ, നല്ല പുകയാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ സമയത്ത് തീ ഓഫ് ചെയ്ത് തന്നെ കിടന്നാൽ മതി കേട്ടോ. എന്നിട്ട് ഈ പുകയ്ക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് ഞാൻ അടുപ്പിൽ ഈ മന്തി ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ 2 രീതിയിൽ ചെയ്താലും നല്ല ടേസ്റ്റിയാണ്. എനിക്ക് ബേക്ക് ചെയ്ത മന്തിക്ക് ഒന്നും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ബേക്ക് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ബേക്ക് ചെയ്ത് തന്നെ എടുക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച ഈ ബേക്ക് ചെയ്തെടുക്കുന്ന ഫിഷ് മന്തിയുടെ റെസിപ്പിയും അല്ലാതെ ഗ്യാസ് സ്റ്റൗവിൽ ഉണ്ടാക്കുന്ന ഫിഷ് മന്തിയുടെ റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുകൂടാതെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ടൊമാറ്റോ ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടാണ് കഴിച്ചത്. ആ ടൊമാറ്റോ ചട്നിയുടെ റെസിപ്പിയും ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത ചിക്കൻ മന്തിയുടെ റെസിപ്പിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കൻ മന്തിയുടെ റെസിപ്പി എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ചിക്കൻ മന്തി ഈ രീതിയിൽ തന്നെയാണ് ഏകദേശം ഉണ്ടാക്കുന്നതെങ്കിലും അതിൽ ഉണ്ടാക്കുന്ന രീതിക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയായിട്ട് മറ്റൊരു ദിവസം കാണാം. താങ്ക് യു, ബൈ.